പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ബൂസ്റ്റർ വാക്സിനുകൾ നൽകാനുള്ള പദ്ധതിയുമായി സർക്കാർ. ഇംഗ്ലണ്ടിൽ പുതിയ ഒമിക്രോൺ കോവിഡ് 19 വേരിയന്റിന്റെ 8 കേസുകൾ കൂടി കണ്ടെത്തിയതായി UK ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസി അറിയിച്ചു. ബ്രിട്ടീഷ് കുടുംബങ്ങൾ കൂടുതൽ ചിലവേറിയ ക്രിസ്മസ് ഷോപ്പിംഗിനെ അഭിമുഖീകരിക്കുന്നതായി ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം അറിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് 300 ബില്യൺ യൂറോയുടെ പദ്ധതി പ്രഖ്യാപിച്ച് യൂറോപ്യൻ യൂണിയൻ. യുഎസിലെ മിഷിഗനിൽ സ്കൂളിലെ വെടിവയ്പ്പിൽ 3 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. ഇംഗ്ലീഷ് ചാനൽ കടക്കുന്ന കുടിയേറ്റക്കാരെ പിന്തിരിപ്പിക്കാനുള്ള ഗവൺമെന്റ് നടപടി അപകടങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പാർലമെന്റ് MPമാർ. ശബരിമലയിൽ കൂടുതൽ ഇളവിന് സംസ്ഥാന സർക്കാർ തീരുമാനം. സിൽവർ ലൈൻ പദ്ധതി പാരിസ്ഥിതിക ആഘാതത്തിന് ഇടയാക്കുമെന്ന വിമർശനം നിഷേധിച്ച് CPM സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി എ വിജയരാഘവൻ. ഒമിക്രോൺ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെത്തുന്ന അന്താരാഷ്ട്ര യാത്രികർക്കുള്ള നിയന്ത്രണങ്ങൾ ആരംഭിച്ചു. പ്രക്ഷോഭങ്ങൾക്കിടയിൽ മരിച്ച കർഷകരുടെ കൃത്യമായ കണക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വിജയത്തുടക്കം. വിശദമായ വാർത്തകൾക്കായി ANN ന്യൂസ് ബുള്ളറ്റിൻ കാണൂ. UK സമയം വൈകുന്നേരം 6 മണിക്കും 8 മണിക്കും 11 മണിക്കും.